ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ വലിയറമ്പ് ബീച്ചിലാണ്. ഇവിടെ 2 ദിവസം മുമ്പ് അതിശക്തമായ കടൽക്ഷോഭത്തിൽ ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ച സ്ഥലമാണ്. ഈ റോഡൊക്കെ ആ സമയത്ത് ഫുള്ള് മുങ്ങിയതാണ്. റോഡിൻ്റെ അപ്പുറത്തേക്കൊക്കെ വെള്ളം പോയി പോയ റോഡൊക്കെ ഒന്നായ ഒരു സംഭവമൊക്കെ ഇവിടെ ഉണ്ടായി. ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചു. അപ്പോൾ നമുക്ക് നേരെ ബീച്ചിലേക്ക് പോയി നോക്കാം. നോക്കി നോക്കാം. ചെറിയ കാറ്റൊക്കെ കാണുന്നുണ്ട്, ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. നിങ്ങൾ കാണുന്നുണ്ട്, നിമിഷ നേരം കൊണ്ടാണ് കടൽ ആർത്തിരമ്പി വന്ന് ഒരുപാട് വീടുകൾക്ക് കേടുപാട് സംഭവിച്ചത്. ഒരുപാട് വീട്ടിലൊക്കെ വെള്ളം കയറി ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നിങ്ങൾ കാണുന്നുണ്ടാവും, അങ്ങനെ വലിയൊരു കടൽ തിരമാലകളൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് ശാന്തമായിട്ടുണ്ട്. ഇതാണ് ഈ ബീച്ചിൻ്റെ പഴയ ഒരു അവസ്ഥ. 1 മാസം മുമ്പുള്ള വീടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കിയേ, കച്ചവടക്കാരും ആളും പാളും ഒന്നും പറയണ്ട, ഭയങ്കര തിരക്കന്നെ. ഇപ്പം നോക്കിയേ, ഇപ്പം ആണെങ്കിലും ഒന്നും പറയണ്ട, എല്ലാം തകർന്ന് തരിപ്പണമായിട്ടൊന്നുമില്ല. ഇപ്പോൾ അവിടെ സീറ്റും ഇല്ല, ആളുമില്ല, ബാളുമില്ല, തൊട്ടിലില്ല, ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിപ്പോൾ ഈ അടുത്ത് ഓപ്പണായ പുതിയ ബീച്ചിൻ്റെ അവസ്ഥയാണ്. നമുക്ക് ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം. ഈടിയും കണ്ടമാന നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കടൽ തിരമാലകൾ ആർത്തിരമ്പി വന്നിട്ട് ഒരുപാട് വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ട് ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ച സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഏതായാലും കടൽ തീരത്തേക്ക് പോയി നോക്കാം. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പോയി നോക്കാം. ഇത് നമ്മൾ 1 മാസം മുമ്പ് വന്നപ്പം കണ്ട കാഴ്ചയാണ്. ആളും പാളും തിരക്കും മജൻ, ഒരു 1.5 പോൾസുള്ള ബീച്ചാണ് ഉണ്ടായത്. ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് നോക്കാമല്ലോ എന്താണെന്ന്. ഒറ്റ ദിവസം കൊണ്ടാണ് കടലെല്ലാം എടുത്തു കൊണ്ടുപോയത്. നിങ്ങൾ കണ്ടോക്കിയ ഒരു 10-15 ഷോപ്പും കീടുണ്ടായിന്. ഒരൊറ്റ ഷോപ്പ് പോലും നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റില്ല. സീറ്റുമില്ല, ഷോപ്പില്ല, തൊട്ടില്ല, ഒന്നുമില്ലാതെ എംറ്റി ആയി കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ വേണ്ടി പറ്റുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും, അതിശക്തമായ കാറ്റാണ് ആഞ്ഞു വീശുന്നത്. നല്ലൊരു മഴക്കാറുണ്ട്, അതിശക്തമായ മഴയും കൂടി വരാൻ വേണ്ടി പോവാണ്. അപ്പം നമുക്ക് എന്തായാലും തിരിച്ചു പോവാം. നിങ്ങൾ കാണുന്നുണ്ടാവും, കുടയൊക്കെ ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുകയാണ്. ടൈറ്റായിട്ട് പിടിച്ചിട്ട് ഇല്ലെങ്കിൽ കുടയൊക്കെ പാറിയിട്ട് കടലിൻ്റെ അക്കരയിലേക്ക് എത്തും. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ വീണ്ടും കടൽക്ഷോഭം വരാതിരിക്കട്ടെ, നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇതാണ് 2 ദിവസം മുമ്പുള്ള റോഡിൻ്റെ അവസ്ഥ. നിങ്ങൾ കണ്ട കച്ചറയൊക്കെ ഭാരി വലിച്ചിട്ട് റോഡിലേക്ക് കടലിന് തിരമാലകൾ ആർത്തിരമ്പി വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ കാണുന്നത്. റോഡ് നോക്കിയ
ഒരു ഭാഗത്താണെങ്കിൽ കവ്വായിക്കാലും മറുഭാഗത്താണെങ്കിൽ അറബിക്കടലും കൂടിച്ചേരുന്ന ഒരു പ്രദേശം കൂടിയാണ് വലിയറമ്പ് പഞ്ചായത്ത്. നിങ്ങൾ കാണുന്ന രണ്ടിപ്പോൾ ഒന്നായി കിടക്കാണ് വെള്ളം കയറിയിട്ട്. ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ട് ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചു. വീട് മുങ്ങിയിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് വലിയറമ്പ് പഞ്ചായത്തിൽ ഇങ്ങനെയുള്ളൊരു പ്രകൃതിക്ഷോഭം അഭിമുഖീകരിക്കേണ്ടി വന്നത്. ജപ്പാനിലെ സുമാത്രയിൽ സുനാമി ആഞ്ഞടിച്ചപ്പോൾ വലിയറമ്പ് പഞ്ചായത്തിൽ ഒരനക്കം പോലും സംഭവിച്ചിട്ടില്ല. അങ്ങനെയുള്ളൊരു പ്രദേശമാണ് നമ്മുടെ വലിയറമ്പ് പഞ്ചായത്ത്. ആ പഞ്ചായത്തിലാണ് ചെറിയൊരു സെക്കൻഡിൻ്റെ ഉള്ളിൽ കടൽക്ഷോഭം ആർത്തിരമ്പി വന്നിട്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അപ്പം ഇനി ഒരുപാട് ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കേരള തീരത്ത് ആഞ്ഞു വീശിയ കൊടുങ്കാറ്റിലെയും അതിശക്തമായ മഴയുടെയും ഞെട്ടിക്കുന്ന പേടിപ്പിക്കുന്ന ഭയാനപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഇനി കാണാൻ വേണ്ടി പോകുന്നത്. കാസർഗോഡ് ഇരുനില വീട് തകർന്ന് തരിപ്പണമാകുന്ന ഭയാനകരമായ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളൊക്കെ ഒരുപാട് ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. 2 ദിവസത്തിന് ശേഷം യാസ് എന്ന് പറയുന്ന അതിഭയാനകരമായ ഒരു കാറ്റ് കൂടി തീരദേശത്ത് ആഞ്ഞു വീശിക്കൊണ്ടുവരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഒന്നുകൂടി എല്ലാവരോടും കൂടി പറയുന്നത്, ഒരാഴ്ച കൂടി എല്ലാവരും ജാഗ്രത പാലിക്കണം. യാത്രകളൊക്കെ മാക്സിമം ഒഴിവാക്കുക. മത്സ്യത്തൊഴിലാളികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ തൽക്കാലം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.